പല രീതിയിലും സ്നാക്സ് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് നമുക്ക് നൂതന അനുഭവമാണ്. ഒരിക്കൽ ഇവിടെ വന്ന് കിടന്നുറങ്ങും, ഉളുപ്പുണ്ടോ, കുറച്ചെങ്കിലും മര്യാദ ഉണ്ടോ? അതായത് ശോഭിച്ചേട്ടന്റെ മോളുടെ ബർത്ത്ഡേ ആണ്. നമസ്കാരം. അങ്ങനെ കല്യാണ സീക്വൻസിലേക്ക് സ്വാഗതം. ഇപ്പൊ കല്യാണത്തിന്റെ ഗെറ്റപ്പിലാണ് റെഡിയായി നിൽക്കുന്നത്. കടം എങ്ങനെടാ? അടിപൊളിയല്ലേ? ചെറുതായിട്ട് ഓവറായെന്ന് തോന്നും, പക്ഷെ ഈ കഥാപാത്രത്തിന് ഇത്രയും ഓവറാകണം, അതുകൊണ്ടാണ് ഇത്രയും റെഡിയായിരിക്കുന്നത്. ഈ ഇന്നത്തെ കല്യാണത്തിനൊരു പ്രത്യേകതയുണ്ട്. രണ്ട് സീരിയലുകൾ ഒന്നിച്ച് വരുന്ന ഒരു കല്യാണമാണ്, കളിവീടും ഞങ്ങളുടെ ഭാവനയും. അത് ഒരുപാട് സർപ്രൈസുകൾ ഉണ്ട് മോനെ, അത് കണ്ടു തന്നെ അറിയണം. ഓക്കെ, ഞാൻ ഒറ്റയ്ക്ക് റെഡിയായ ഇതെങ്ങനെ കംപ്ലീറ്റ് ആവുന്നത്? പ്രധാനപ്പെട്ട ആളെ കൂടെ കാണിക്കണ്ടേ? ഞങ്ങൾ എപ്പോഴും അങ്ങനെയാട്ടോ, മാച്ചിങ് മാച്ചിങ് ആണേ. അയ്യോ, രണ്ടത് പാർട്ടിയാ കല്യാണം. ഞങ്ങൾ എല്ലാ കല്യാണത്തിനും മാച്ചിങ് ആണ് അല്ലെ. നമ്മൾ ആദ്യം അത് ഇതിന്റെ ഒരു രഹസ്യം എന്താണെന്നറിയോ? ആദ്യത്തെ പ്രാവശ്യം ഞങ്ങൾ അറിയാതെ മാച്ചിങ് ആയി, പറഞ്ഞിട്ടൊന്നുമല്ല. ആ മാച്ചിങ് കൊള്ളാമെന്ന് തോന്നിയപ്പം പിന്നെ ഞങ്ങള് ആ മാച്ച് ഒന്നും നോക്കില്ല, പൈസ നോക്കില്ല, എല്ലാ ദിവസവും മാച്ചിങ് ആണ്. എനിക്കൊന്നും ഇപ്പൊ ചില സീനുകളിൽ പോലും മാച്ചിങ് ആകാറുണ്ട്, കല്യാണം ഒന്നും വേണമെന്നില്ല. ചില സീനുകളിൽ ഞാൻ മഞ്ഞ സാരി എടുത്തോണ്ട് വരുമ്പോ മഞ്ഞ സാരി ഇത് എത്ര രൂപ ഷർട്ട? മൂവായിരം രൂപയുടെ ഷർട്ട്. ഇത് ഞാനിവിടെ ഇവിടെ ഡെക്കറേറ്റ് ചെയ്തപ്പോ ഇത് കോളറിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തോണ്ടിരിക്കുക. ഇതെല്ലാം ഞാൻ റെഡിയായി കഴിഞ്ഞാൽ പറയാം. പക്ഷെ ഇപ്പൊ ജാനകി ഇത്ര റെഡിയായ സ്ഥിതിക്ക് വിജയപത്മൻ ഡയമണ്ട് റാ കൂടെ വെച്ചാൽ ഇത് കണ്ടോ? ഇതൊക്കെ കണ്ടോ? അത് കയ്യൊക്കെ കാണിക്കുക, കണ്ടോ മോതിരങ്ങൾ. ഞങ്ങൾ റിച്ചാണ്, ഫാമിലിപരമായിട്ട് ഭയങ്കര റിച്ചാണ്. എന്ത് ചെയ്യാൻ പറ്റും? റിച്ച്നെസ് ഒരു ശാപമാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോലെ അങ്ങനെ എന്താ പറയുക, കല്യാണ വിശേഷങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ആട്ടവും ആട്ടവും ആയാലോ എങ്ങനെയുണ്ട്? കാരണം കല്യാണത്തിന് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ. ആ ട്രെൻഡ് നമ്മൾ സീരിയലിലും തുടരുകയാണ്. സീരിയലിലും ആട്ടമുണ്ട്, ഇത് വേറെ ആട്ടോ, ഇതിവിടെ വേറെ. ഈ ഓണത്തിന്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ ഇവിടെയും ഡാൻസ്, ഇവിടെ മാരേജിലെ റീൽസിനുള്ള പരിപാടികളാണ്. നമ്മൾ നേരെ ഡാൻസിലോട്ട് പോവാം. ഈ സാറിന്റെ വക സാറിന്റെ ബർത്ത്ഡേക്ക് നമുക്ക് ഗിഫ്റ്റ് ചെയ്യുന്നത്. മാസ്മരിക അഭ്യാസ പ്രകടനമാണ്. അച്ചടക്കം ഉള്ള കുട്ടികളെ വേറെ എവിടെ കിട്ടും കേട്ടോ? പ്രിൻസിപ്പാൾ വന്നു കഴിയുമ്പോ ക്ലാസ്സിൽ എല്ലാരും ഇങ്ങനെയാ, ഈ കുട്ടി മാത്രമേ ഉള്ളൂ കുരുത്തക്കേട്. ലൂഡോ വിളിക്കുകയാണോ? ആണോ വിജയപത്മൻ?
ഭാവന അയ്യടാ ദേവദേവൻ മോനി സൂര്യ പല്ലവി എവിടെ നിന്റെ പേര് ഞാൻ വിളിക്കത്തില്ല ഞാൻ പിണങ്ങിയാ നിന്നോട് മര്യാദക്ക് വീട്ടിലിരിക്കാൻ പറഞ്ഞല്ലേ അയ്യോടാ കണ്ട അങ്ങനെ ഉണ്ട് വേറെ എവിടെ ഉണ്ട് ജയനിർമ്മല ഗെറ്റ് ഔട്ട് ഹൗസ് അയ്യോടാ അതിന് പണിഷ്മെന്റ് കൊടുത്തിരുത്തിയിരിക്കുക പുറത്ത് സ്നാക്സ് ടൈം ആണ് വ്യത്യസ്തമായ പല രീതിയിലും സ്നാക്സ് കഴിക്കുന്ന കണ്ടിട്ടുണ്ട് പക്ഷെ ഇത് നമുക്ക് നൂതന അനുഭവമാണ് ഒരു അഞ്ചു പേരിലും കൂടെ ഉണ്ടായിരുന്നില്ല അതാണ് അയ്യടാ എടുക്കുമ്പോ തീർന്നു പോയത് പാവം കുട്ടികൾ കണ്ടോ വിശ്രമ വേളകൾ ആനന്ദകരമാക്കുന്നു സിനിമ വരെ അത് അയ്യോ സിനിമ ഉണ്ട് കേട്ടോ ഇതിനെ കോപ്പിറൈറ്റ് അടിക്കരുത് സിനിമ കണ്ടുകൊണ്ടാണ് കുട്ടി കളിക്കുന്നത് ഞങ്ങള് തൽക്കാലം ലൂഡോയ്ക്ക് ഒരു ചെറിയ ബ്രേക്ക് കൊടുത്തിരിക്കുക തോറ്റു തോറ്റു വയ്യാണ്ടായി അതാ കോൺസെൻട്രേഷൻ കളയരുത് ആയുധം വെച്ചുള്ള പണിയാണ് അതാ മുന്നം വെച്ച വിരല് കടിക്ക സ്വന്തമായി വേദനിക്കും അങ്ങനെ ഇന്നിപ്പോ റിസപ്ഷന്റെ പോർഷൻസ് ആണ് എടുക്കുന്നത് ഞങ്ങൾ ഇന്ന് മാച്ചിങ്ങാണ് ഇവിടെ ഫുള്ള് ഫോൺ അലങ്കരിച്ചിരിക്കുകയാണ് അടിപൊളിയല്ലേ തല്ലിനേക്കാളും നല്ലൊരു മാപ്പ് പറയുന്നതാണ് ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും സൂര്യ എവിടെ നിന്ന് പോകും അങ്ങനൊരു കൊടുത്ത സൂര്യൻ ഭാവന ഇവിടെ ഇട്ടിരിക്കുന്നത് അപ്പൊ ഞാൻ കാര്യത്തിന് മാപ്പ് പറയണം നമ്മളെ പൊക്കട്ടെ പറഞ്ഞു തരുന്നത് അതെയായി നമ്മളെ പോലെ കല്യാണം നടക്കണമെങ്കിൽ ഈ കാര്യത്തിന് മാപ്പ് പറഞ്ഞാലേ പറ്റൂ സ്വാമി എത്തി സ്വാമി ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് നീ വാ ഞാൻ പറയേണ്ടത് കേക്ക് നമ്മുടെ മോനെ കല്യാണം നടക്കണ്ടേ അതുവരെ നീ സ്ഥിക്ക് അത് കഴിഞ്ഞ് നീ നാലോ അഞ്ചോ എത്ര വേണമെങ്കിലും തല്ലിക്കോ അപ്പടം പോയി ആ കേട്ടോ നീ വായു പറഞ്ഞേ അതാ കേട്ടോ ക്ഷമിക്കുക എനിക്ക് ഒരു തെറ്റ് പറ്റിപ്പോയതാ ചിലർക്ക് ഇങ്ങനെയും ഭാഗ്യം സിദ്ധിക്കും നമ്മളൊക്കെ ഇവിടെ പട്ടി പണിയെടുക്കാം ഒരുത്തരം ഇവിടെ വന്ന് കിടന്നുറങ്ങും ഉളുപ്പുണ്ടോ കുറച്ചെങ്കിലും മര്യാദയുണ്ടോ ഇച്ചിരിയെങ്കിലും ഞങ്ങളൊക്കെ മുകളിൽ ഇടി ഡാൻസ് പിടിച്ചു പറി ഞാനൊരു നല്ല മനുഷ്യനായി പോയി സീരിയൽ എന്ത് ചെയ്യാൻ പിടിച്ചു പറി അടിയും മോഷണം കണ്ടോ പാവം നന്നായതിന്റെ അത് സീനിലെങ്കിലും നന്നായല്ലോ അത് മതി അതെ ചോറുണ്ടോ കഴിച്ചു കഴിക്കുകയും ചെയ്തു ഇപ്പൊ ഞങ്ങൾക്ക് ബ്രേക്ക് ആയതേ ഉള്ളു ബ്രേക്കിന് വന്നപ്പോ ഒരാൾ കഴിച്ച് കിടന്നുറങ്ങാം ഉറങ്ങിക്കുറങ്ങും പാവോ കുട്ടി ഒന്നും കഴിക്കുന്നില്ല കുട്ടി ഡയറ്റിലാണ് കഴിക്കാറേ ഇല്ല പാവമുണ്ട് കേട്ടോ എവിടെ ഭക്ഷണമുണ്ടോ അവിടെ ഞാനുണ്ട് ഇതെന്താ ഇപ്പൊ കഴിക്കുന്നത് പ്രത്യേകിച്ച് കേക്ക് ഇതെന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം തന്നെ ഇതാണ് അത് റെയിൻബോ ആകുമ്പോ ഏഴ് ഗുണങ്ങളാണതിലുള്ളത് ഏഴ് തരം വിറ്റമിൻസ് ആണ് അതാണ് ഏഴ് നിറത്തിലുള്ള ഇത് പിന്നെ ഇത് എനിക്ക് സജസ്റ്റ് ചെയ്തത് എന്റെ ഫ്രണ്ട് സ്റ്റെഫി നമ്മള് സപ്തഗുണങ്ങൾ എന്ന് പറഞ്ഞ പോലെ സപ്തഗുണങ്ങളുള്ള കേക്കാണ് റെയിൻബോ അതെ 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 വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഏഴ് കേക്കാണ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറ് അപ്പൊ അതിനനുസരിച്ച് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് കാരണം ഇതില് നമ്മൾ ബീട്രൂട്ട് ആണ് ഉദ്ദേശിക്കുന്നത് പിന്നെ അതിലുള്ള ഗ്രീൻ പിസ്ത പിന്നെ നമ്മള് യെല്ലോ മാംഗോ ആണ് ഓറഞ്ച് പിന്നെ ഓറഞ്ച് അതിനടിയിലുള്ളത് വൈറ്റമിൻ സി ആണ് പിന്നെ ബ്ലൂബെറി പറയാം പിന്നെ നമ്മള് കടലുണ്ടല്ലോ ആ കടലിലുള്ള ഉപ്പ് നമുക്ക് ആവശ്യത്തിന് അയോഡിൻ വേണം അതാണ് അതില് സൂചിപ്പിക്കുന്നത് അതാണ് നമ്മുടെ ബ്ലാക്ക്ബെറി എന്ന് പറയുന്ന സാധനം
ഏറ്റവും നമുക്ക് വരുന്നത് അതാണ്. അപ്പൊ നമ്മൾ ഏറ്റവും ലാസ്റ്റിന്റെ പിങ്ക്, ഏറ്റവും ലാസ്റ്റ് പിങ്ക് അല്ല അല്ല, അത് കളർഫുൾ അല്ല, ഇത് റോസ് എന്നല്ലേ പറയുന്നത്. അതായത് ഈ റോസും ബ്ലാക്ക്ബെറിയും നമുക്ക് ഭയങ്കര അത്യാവശ്യമുള്ളതുകൊണ്ട്. അതായത് ശോഭിച്ചേട്ടന്റെ മോളുടെ ബർത്ത്ഡേ ആണ്, ഇതാണ്. അപ്പം ഇന്നലെ കേക്ക് മുറിച്ചു, അപ്പൊ ഞങ്ങൾ ചോദിച്ച് വീണ്ടും ആ കേക്ക് ഇവിടെ വരുത്തിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടി, അതെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡയറക്ടർ സാർ അങ്ങനെ ഏഴ് സാർ ഏഴ് ഗുണങ്ങളുള്ള കേക്ക്. ചേട്ടന്റെ മോനെ കണ്ടേ? അതെ. വാ, ഇതാണ് മോൻ. ഇവര് രണ്ടുപേരും കൂടെ നിൽക്കുന്ന എന്റെ ഒരു പഴയ ഫോട്ടോ ഉണ്ട്, അതും കൂടെ കാണിച്ചുതരാം. വേണ്ട, ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാല് പാത്രം പോലും തിരിച്ചിട്ടില്ല. ഏഴ് കളറുണ്ട്, ഒരെണ്ണം എടുത്ത് ബാക്കിയുള്ള കളറുകളെ പ്രശോഭിക്കുന്നു. പുതിയ ക്യാമറയാണ് കണ്ടോ, മൂന്നാമത്തെ പുതിയ ക്യാമറ. കല്യാണ വിശേഷങ്ങൾ മെഗാ എപ്പിസോഡായിട്ട് നമുക്ക് കാണാൻ പറ്റും, പക്ഷേ അതിനകത്ത് ഒരുപാട് സസ്പെൻസുകളുണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ട് തന്നെ അറിയണം. അപ്പം എപ്പിസോഡ് കണ്ടിട്ട് അഭിപ്രായം പറയണേ. ഓക്കേ, ടാറ്റാ.